ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയെ പരിചയപ്പെടുത്തുന്നതിന് മുൻപ് ഒരു അമ്മയും കുട്ടിയും തമ്മിലുള്ള സംഭാഷണം നമുക്ക് ശ്രദ്ധിക്കാം. എന്താണ് അമ്മേ ചിലരെ അമ്പലത്തിൽ കയറ്റുന്നതും ചിലരെ പുറത്തു നിർത്തുന്നതും? അവർ അയിത്തജാതിക്കാരാണ്. എന്താണ് ഈ അയിത്തം എന്ന് പറഞ്ഞാൽ? അത് പണ്ടേയുള്ള ഒരു ആചാരമാണ്. കുറുക്കിക്കൊള്ളുന്ന ചോദ്യങ്ങൾ പിന്നെയും തുടർന്നുകൊണ്ടേയിരുന്നു. ദൈവത്തെ പൂജിക്കാൻ എന്തിനാണമ്മേ നമുക്ക് വേണ്ടി മറ്റൊരാൾ? കുട്ടി ചോദിച്ചു. വിഗ്രഹാരാധനയുടെ സാങ്കത്യം പോലും ചോദ്യം ചെയ്യുന്ന കുട്ടിക്ക് മുൻപിൽ പലപ്പോഴും അമ്മയ്ക്ക് ഉത്തരം മുട്ടി. പിൽക്കാലത്ത് ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പ്രശസ്തനായ കാരാട്ട് ഗോവിന്ദൻകുട്ടിയായിരുന്നു ആ ബാലൻ. 1852 ഓഗസ്റ്റ് 26 പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്ടാണ് ഗോവിന്ദൻകുട്ടി ജനിച്ചത്. രാവുണ്യാരത്ത് കുഞ്ഞികൃഷ്ണമേനോനും കാരാട്ട് നാണിയമ്മയുമായിരുന്നു മാതാപിതാക്കൾ. സംസ്കൃതം, ഇംഗ്ലീഷ്, ശാസ്ത്രം എന്നിവയിൽ ചെറുപ്പത്തിലെ വൈദഗ്ധ്യം തെളിയിച്ചിരുന്നു. യുക്തിചിന്തയും ധ്യാന പ്രകൃതവും അവനിൽ ചെറുപ്പം മുതലേ പ്രകടമായിരുന്നു. പാരമ്പര്യമായി അർഹതപ്പെട്ട അംശമേനോൻ എന്ന ഉദ്യോഗം ഉപേക്ഷിച്ച് കോഴിക്കോട്ടെ ഒരു നാട്ടുവിദ്യാലയത്തിൽ സംസ്കൃതാധ്യാപകനായി ചേർന്നാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. പല ആധ്യാത്മികാചാര്യന്മാരുടെയും കൗമാരപ്രായത്തിൽ എന്ന പോലെ ഗോവിന്ദൻകുട്ടിയിലും നന്നേ ചെറുപ്പത്തിലെ സുഖകരമായ ഒരു പ്രത്യേക സംതൃപ്തി കളിയാടിയിരുന്നു. ഉത്കടമായ ആധ്യാത്മിക ദാഹത്തിന് പ്രതിവിധിയായി മാതാപിതാക്കൾ കൽപ്പിച്ചതാകട്ടെ വിവാഹമായിരുന്നു. അച്ഛനമ്മമാരുടെ പ്രേരണയ്ക്ക് വഴങ്ങി ഗോവിന്ദൻകുട്ടി വടവരൂർ മുക്കിൽ മരുതൂർ താവുക്കുട്ടി എന്ന 17കാരിയെ വിവാഹം കഴിക്കാൻ നിർബന്ധിതരായി. ഭർത്താവിൻ്റെ ആധ്യാത്മിക ചിന്തകളോട് സമരസപ്പെടുന്ന അവരുടെ ജീവിതം രാമകൃഷ്ണ പരമഹംസരുടെ ശാരദാദേവിയെ പോലെ അവരെ യോഗിനി മാതാവായി ഉയർത്തി. തിരുവിതാംകൂറിലും കൊച്ചിയിലും അലയടിച്ചിരുന്ന നവോത്ഥാന ചിന്തകൾ മലബാറിലും അനുരണനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കാലമായിരുന്നു അത്. ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ തകർന്നു തരിപ്പണമായ ക്ഷേത്രങ്ങളുടെയും വിഗ്രഹങ്ങളുടെയും പശ്ചാത്തലത്തിലായിരുന്നതുകൊണ്ട് തന്നെ വിഗ്രഹാരാധനയെയും ബഹുദൈവ വിശ്വാസത്തെയും യുക്തിപൂർവം ചോദ്യം ചെയ്യാൻ ശിവയോഗി ശ്രമം ആരംഭിച്ചു. നിരന്തരമായ പഠനം, ഗവേഷണം, ധ്യാനം മുതലായവയിലൂടെ സ്വന്തമായ സിദ്ധാന്തവും ജീവിതചര്യയും ആവിഷ്കരിക്കാനായിരുന്നു ശിവയോഗി ഉദ്യമിച്ചത്. തൻ്റെ ആശയാഭിലാഷങ്ങൾക്കൊത്ത് അദ്ദേഹം ആനന്ദമതം എന്നൊരു പ്രസ്ഥാനം രൂപപ്പെടുത്തി. അധ്യാപക ജോലി ഉപേക്ഷിച്ച് മുഴുവൻ സമയവും ആനന്ദമതം പ്രചരിപ്പിക്കാനായി ചെലവഴിച്ചു. കേരളത്തിലുടനീളം പ്രസ്ഥാനത്തിന്റെ ശാഖകൾ സ്ഥാപിക്കപ്പെട്ടു. ചരിത്ര പ്രസിദ്ധമായ ഈ നവോത്ഥാന പ്രസ്ഥാനം ഏറെ ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. ഹിംസാത്മകമായ മതകർമ്മങ്ങൾ നടത്താതിരിക്കുക, താലികെട്ട് കല്യാണം, പുലികുടി, പുലകുളി തുടങ്ങിയവ ഒഴിവാക്കുക, ശവസംസ്കാര ചടങ്ങുകൾ ലളിതമാക്കുക, മതസംബന്ധമായ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക, ജാതിയുടെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ജനങ്ങളെ വേർതിരിച്ച് നിർത്താതിരിക്കുക, അനാഥ പ്രാണികളായ പക്ഷിമൃഗാദികളെ കൊന്നു തിന്നാതെയും ബലിയർപ്പിക്കാതെയും ഇരിക്കുക. ഇതൊക്കെയായിരുന്നു ആനന്ദ മഹാസഭയുടെ വിശ്വാസ പ്രമാണങ്ങൾ. സഭയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായി സാരഗ്രാഹി എന്ന പേരിൽ ഒരു പ്രസിദ്ധീകരണവും ആരംഭിച്ചു. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഈ ആദർശങ്ങൾ സ്വാതന്ത്ര്യാനന്തര ഘട്ടത്തിൽ മലബാറിൽ ശക്തി പ്രാപിച്ച ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് കരുത്തു നൽകി. 1929 സ്വാമി സമാധിയായി എങ്കിലും ആലത്തൂർ കേന്ദ്രമാക്കി നിർമ്മലാനന്ദ യോഗിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ ആദർശങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കാനുള്ള നിരന്തര ശ്രമങ്ങൾ പിന്നീട് നടന്നു.